ഈശ്വരന്റെ സന്നിധാനം യേശുവിന്റെ സ്നേഹരൂപം പിതാവിന്റെയും പുത്രന്റെയും വ്യത്യസ്തമായ കഴിവുകളുള്ളവർക്കാണ് നാം കുറിച്ച് ശ്രദ്ധിക്കുന്നത്. എല്ലാ ശേഷികളുമുള്ളവരാണ് നാം ലോകത്തിൽ നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ വ്യത്യസ്തമായ കഴിവുകളുള്ള വ്യക്തികളെ നാം പ്രത്യേകമായി ഓർക്കുകയും ഇതിനാകരുന്നൊക്കെ പണ്ട് പറയുമായിരുന്നുവെങ്കിലും ഇന്ന് കുറച്ചുകൂടി പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കാണാം നാം ഇവർക്കും സ്വന്തമായി ലഭിക്കുകയാണ് നാം പ്രവർത്തിയാലും ഉപേക്ഷയാലും ഞാൻ പറയുകയും പാപം ചെയ്തു പോയി. എൻ്റെ പിഴ പിഴ ആകയാൽ എനിക്ക് ആശ്രയമായിട്ടുള്ളൂ വേണ്ടി നമ്മുടെ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ പാപങ്ങൾ കൊടുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ദൈവത്തിനോ ആരാധിച്ചങ്ങയെ
മഹാമഹിമൈകിതാ നന്ദി ചൊല്ലുന്നു നിവത്താഴ്മയാ ദൈവമേ കർത്താവാമങ്ങയെ വാഴ്ത്തുന്നു സ്വർലോകരാജനേ കർത്താവാം ശ്രീ യേശു ക്രിസ്തുവേ വാഴ്ത്തുന്നു ദൈവത്തിൻ കുഞ്ഞാടേ ആദരം ദൈവത്തിൻ സൂനുവേ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു ലോകത്തിൻ പാപനിഹന്താവേ കാരുണ്യം തൂകണേ ഞങ്ങളെ ലോകത്തിൻ പാപനിഹന്താവേ ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ നിത്യപിതാവിന്റെ പാർശ്വത്തിൽ നേർവലം ഭാഗത്തിലും നീളും ഞങ്ങൾ രക്ഷകനീശുവേ കാരുണ്യം തോരണേ ഞങ്ങളെ സത്യസ്വരൂപൻ പിതാവോദൻ നിത്യമഹിമാസ്തുവാമീശുവേ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ധീരതയുടെ ചൈതന്യം ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അങ്ങയുടെ സാക്ഷിയായ കർത്താവായ ക്രിസ്തുവേ, ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. കൂടുതൽ ശ്രേഷ്ഠമായ വാഗ്ദാനങ്ങളിൽ അധിഷ്ഠിതമായ കൂടുതൽ ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷക സ്ഥാനവും അവന് ലഭിച്ചു. ആദ്യത്തെ ഉടമ്പടിയായിരുന്നെങ്കിൽ രണ്ടാമതൊന്നിന് അവസരമുണ്ടാകുമായിരുന്നില്ല. അവിടുന്ന് അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അരുൾ ചെയ്യുന്നു. കർത്താവ് അരുൾ ചെയ്യുന്നു, ഇസ്രായേൽ കുടുംബവും യൂദാ കുടുംബവുമായി ഞാൻ ഒരു പുതിയ ഉടമ്പടി സ്ഥാപിക്കുന്ന ദിവസങ്ങൾ വരുന്നു. ആ ഉടമ്പടി അവരുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനും അവരെ കൈപിടിച്ച് നടത്തിയ ആ ദിവസം അവരുമായി ചെയ്ത ഉടമ്പടി പോലെ ആയിരിക്കില്ല. എന്നാൽ കർത്താവ് അരുൾ ചെയ്തു, അവർ എന്റെ ഉടമ്പടി ഉറച്ചു നിന്നില്ല, അതുകൊണ്ട് ഞാനും അവരെ ശ്രദ്ധിച്ചില്ല. കർത്താവ് അരുൾ ചെയ്തു, ആ ദിവസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ ഭവനോടുന്നതുകൊണ്ട് ആദ്യത്തേതിനെ അവൻ കാലഗണനപ്പെടുത്തിയിരിക്കുന്നു. കാലഗണനപ്പെട്ട്
കാരുണ്യവും വിശ്വസ്തയും തമ്മിൽ ആശ്ലേഷിക്കുന്നു. കാരുണ്യവും വിശ്വസ്തയും തമ്മിൽ ആശ്ലേഷിക്കുന്നു. നീതിയും സമാധാനവും പരസ്പരം ചൊല്ലുന്നു. ഭൂമിയിൽ വിശ്വസ്തത ഉണരും. നീതി ആകാശത്തിൽ നിന്ന് ഭൂമിയെ കടാക്ഷിക്കും. കാരുണ്യവും വിശ്വസ്തയും തമ്മിൽ ആശ്ലേഷിക്കുന്നു. കാരുണ്യവും വിശ്വസ്തയും തമ്മിൽ ആശ്ലേഷിക്കുന്നു. കർത്താവ് നന്മ പ്രദാനം ചെയ്യും. നമ്മുടെ ദേശം സമൃദ്ധമായി വിളങ്ങുന്നു. നീതി അവിടുത്തെ മുന്നിൽ നടന്ന് അവിടത്തേക്ക് വഴിയും. കാരുണ്യവും വിശ്വസ്തയും തമ്മിൽ ആശ്ലേഷിക്കും. കാരുണ്യവും വിശ്വസ്തയും തമ്മിൽ ആശ്ലേഷിക്കുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ. ദൈവം രമ്യതയുടെ സന്ദേശം ഞങ്ങളെ കരമേൽപ്പിച്ചു. ക്രിസ്തു ലോകത്തെ തന്നോട് രമ്യതപ്പെടുത്തുകയായിരുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. അങ്ങേ ആത്മാവോടും കൂടെ മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. അക്കാലത്ത് യേശു മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. അവർ അവന്റെ സമീപത്തേക്ക് ചെന്നു. തന്നോട് കൂടെ പരിഷ്കരിക്കാൻ പരിഗണനമായി നിയോഗിച്ചു. അവർ പത്രോസ് എന്ന പേര് നൽകിയ ശിമയോൻ, ബുദ്ധിമുഴക്കത്തിന്റെ പുത്രന്മാരായ അന്തമുള്ള അനേകസ് പേര് നൽകിയ സഹോദരന്മാരായ യാക്കോബും സഹോദരൻ അന്ത്രയോസ്, ഫിലിപ്പോസ്, ബർത്തലോമേയോ,